എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം ബുക്ക് റിവ്യൂസിൻ്റെ ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്നത് മങ്കമ്മാൾ സാലെ എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള ഒരു കഥയാണ്. കഥയുടെ പേര് നിശബ്ദമാകുന്നവർ. എഴുത്തുകാരി സുജയ നമ്പ്യാർ. 2 മാസത്തോളമായി അവർ ഒന്നിച്ച് ഒരേ ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിൽ പരസ്പരം ഒന്നും മിണ്ടാതെ യാത്ര ചെയ്യുന്നു. ഒരാൾ വൃദ്ധനാണ്, കാഴ്ചയ്ക്ക് 70 വയസ്സുണ്ട്. മുടി മുഴുവൻ നരച്ചിരിക്കുന്നു, പുരികങ്ങൾ പോലും. പക്ഷേ ചുളിവുകൾ വരഞ്ഞ മുഖത്ത് കട്ടിയേറിയ ചുണ്ടുകൾക്ക് മുകളിൽ അയാളുടെ കട്ടിമീശ മാത്രം കറുകറുത്തിരിക്കുന്നു, ഒരു ഡൈ കറുപ്പ്. അപരൻ ചെറുപ്പക്കാരനാണ്, 30 വയസ്സ് കാണില്ല. അയാളുടെ കണ്ണുകളിൽ പക്ഷേ സാഹചര്യങ്ങളോട് മല്ലിട്ട് തോറ്റൊരു നോട്ടമുണ്ട്. എങ്കിലും അയാളുടെ മുഖത്ത് അണഞ്ഞ പ്രകാശം പേറുന്ന കണ്ണുകൾക്ക് താഴെ ഒരു നേർത്ത പുഞ്ചിരിയുണ്ട്, ഒരു വിഷാദ പുഞ്ചിരി. ട്രെയിൻ തുടങ്ങുന്നിടത്ത് നിന്ന് സമയത്തിന് കൃത്യം 5 മിനിറ്റ് മുമ്പേ രണ്ടുപേരും ഒരേ കമ്പാർട്ട്മെൻറ്റിൽ കയറിയിരിക്കുമെന്നും വണ്ടിയുടെ ലക്ഷ്യസ്ഥാനത്ത് തന്നെ അവർ രണ്ടുപേരും ഇറങ്ങും. അതിനിടയിലെ സമയത്ത് ഇരുവരും തിരക്കില്ലാത്ത വണ്ടിയിൽ പരസ്പരം നോക്കാതെ ജനാലപ്പുറത്തുള്ള കാഴ്ചകളിൽ മുഴുകിയിരിക്കും. ചിലപ്പോൾ മാത്രം അവരുടെ കണ്ണുകളിടഞ്ഞു തിരിച്ചറിഞ്ഞു. നോട്ടങ്ങൾക്ക് വാക്കുകളുടെ കരുതലുകളില്ല, അവ പരിചയം നിരസിച്ചുമില്ല. പരസ്പരം അംഗീകരിക്കാതെ തന്നെ അവർ സഹയാത്രികരായി. 3-4 തവണ സഹയാത്രികനെ കാണാതെ അപരൻ അസ്വസ്ഥനായി. ട്രെയിൻ നീങ്ങുന്നതുവരെ അയാളുടെ നോട്ടങ്ങൾ ജനാലഴികളിലൂടെ പുറത്ത് പരതി അലഞ്ഞു. എങ്കിലും പിറ്റേന്ന് വാക്കുകളൊന്നും അന്വേഷണത്തിനായി ഇറങ്ങിയില്ല. അവ തൊണ്ടയിൽ തന്നെ കുരുങ്ങി മരിച്ചു. അതോ പുറപ്പെട്ടില്ലേ? വാക്കുകളുടെ സ്വഭാവം നോട്ടങ്ങളെപ്പോലെ സുതാര്യമല്ല. വണ്ടിയിൽ കയറിയാൽ വൃദ്ധൻ അന്നത്തെ പത്രമെടുത്ത് വിടർത്തി ഉയർത്തിപ്പിടിച്ചു വായിക്കും. ചിലപ്പോൾ ചെറുപ്പക്കാരൻ അപ്പുറത്തിരുന്ന് മറുപുറത്തെ തലക്കെട്ടുകൾ വായിക്കും. എന്നാലും ഒരിക്കൽ പോലും അയാൾ ആ പത്രം ആവശ്യപ്പെട്ടില്ല. ചെവികളിൽ ഹെഡ്ഫോണിൻ്റെ മുട്ടുകൾ തിരുകി മൊബൈലിൻ്റെ മുഖത്ത് തൊട്ടും തോണ്ടിയും തലോടിയുമിരുന്നു. ബാക്കി നേരങ്ങളിൽ നോട്ടം പിന്നോട്ട് ഓടിമറിയുന്ന കാഴ്ചകളിലേക്ക് അഴിച്ചുവിട്ടു. അന്ന് മഴയായിരുന്നു. അകത്തേക്ക് മഴത്തുള്ളികൾ കുറേശ്ശെ തെറിച്ചെങ്കിലും അവർ ജനാലകളടച്ചില്ല. വൃദ്ധൻ യാത്രാമധ്യേ എപ്പോഴോ മൂത്രപ്പുരയിലേക്ക് പോകാനായി എഴുന്നേറ്റപ്പോൾ മുന്നോട്ട് വെച്ച അയാളുടെ ഇടത്തേക്കാൽ തറയിലെ നനവിലൂടെ ഒന്ന് തെന്നി. ആ സമയത്ത് നോട്ടം പുറത്തും കേൾവി ഹെഡ്ഫോണിലുമായിരുന്നെങ്കിലും വീഴ്ച ഉടനെ തിരിച്ചറിഞ്ഞ ചെറുപ്പക്കാരൻ പെട്ടെന്നെണീറ്റ് അയാളെ താങ്ങി നിർത്തി. വൃദ്ധൻ്റെ കണ്ണുകളിൽ വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെട്ട ആശ്വാസവും നന്ദിയും കലർന്നൊരു നോട്ടം ചെറുപ്പക്കാരനിൽ പതിഞ്ഞു. താങ്ക് യു. വളരെ നേരത്തിന് ശേഷം തുറക്കുന്ന തൊണ്ടയുടെ കരകര ശബ്ദത്തോടെ വൃദ്ധൻ്റെ ശബ്ദം പുറത്തേക്കുരുണ്ടു. ചെറുപ്പക്കാരൻ്റെ കണ്ണുകൾ അത് സ്വീകരിച്ചു. മൂത്രപ്പുരയിൽ പോയി വന്ന വൃദ്ധൻ കുറച്ച് അസ്വസ്ഥനായി കാണപ്പെട്ടു. അയാൾ വാച്ചിൽ സമയം നോക്കി, പിന്നെ മടക്കി വെച്ച പേപ്പർ നിവർത്തി നോക്കി വീണ്ടും മടക്കി വെച്ചു. ഒരുപക്ഷേ അയാൾക്ക് അപരനോട് കുറച്ച് വാക്കുകളുടെ കടപ്പാട് തോന്നിയതാവാം. വൃദ്ധൻ അയാളുടെ അടഞ്ഞ തൊണ്ട ഒന്ന് മുരടനക്കി. എന്നിട്ട് പുറത്തേക്ക് കണ്ണു നട്ടിരുന്ന ചെറുപ്പക്കാരനോട് ചോദിച്ചു, എവിടുന്നാ വരുന്നത്? നോട്ടം പുറത്തേക്കായിരുന്നെങ്കിലും സഹയാത്രികൻ്റെ പതിവില്ലാത്ത അസ്വസ്ഥതയും അനക്കങ്ങളും ചെറുപ്പക്കാരൻ ശ്രദ്ധിച്ചിരിക്കും. അയാൾ ചെവികളിൽ നിന്ന് ഹെഡ്ഫോൺ മുട്ടുകൾ പറിച്ചെടുത്ത് വേറൊരു കരകരപ്പിൽ അന്വേഷിച്ചു. സാറ് എന്തെങ്കിലും പറഞ്ഞു? വൃദ്ധൻ ചോദ്യം ആവർത്തിച്ചു. ചെറുപ്പക്കാരൻ ഉത്തരം പറഞ്ഞു. ഈ സംഭാഷണം ഒരു കടപ്പാടിൻ്റെയും തിരിച്ചൊരു മര്യാദയുമായതുകൊണ്ട് വാക്കുകൾ വളരെ പരിമിതവും ഇടവേളകൾ ഏറിയതുമായിരുന്നു. അതിൻ്റെ ക്രോഡീകരിച്ച സംക്ഷിപ്തം. ചെറുപ്പക്കാരൻ, വീട്ടിൽ അച്ഛൻ അമ്മ അനിയത്തി, അച്ഛനും അമ്മയും ഉദ്യോഗസ്ഥർ, ഞാൻ എഞ്ചിനീയർ, ഇവിടെ ഒരു ഫാക്ടറിയിൽ ഉദ്യോഗം.
വാക്കുകളുടെ കടം തീർക്കാനായി വൃദ്ധനും പറഞ്ഞവസാനിപ്പിച്ചു. വീട്ടിൽ ഭാര്യ, മകൻ, ബോട്ട്ലിംഗ് ഫാക്ടറിയിൽ അക്കൗണ്ടൻ്റ് ഉദ്യോഗം. ലക്ഷ്യസ്ഥാനത്ത് എത്തിയതും പതിവ് പോലെ തന്നെ ഇരുവരും രണ്ട് വഴിക്ക് പിരിഞ്ഞു. ചെറുപ്പക്കാരൻ ഒരു ഓട്ടോയിൽ കയറി. വൃദ്ധൻ കയ്യിൽ ബാഗും തൂക്കി വളഞ്ഞ തോളുകളും കുനിഞ്ഞ ശിരസുമായി മുന്നോട്ട് നടന്നു. അയാൾ സ്റ്റേഷൻ്റെ അടുത്തൊരു ചെറിയ ഉദ്യാനത്തിലെത്തി. പണ്ടെന്നോ മറഞ്ഞു പോയൊരു വ്യക്തിയുടെ പേരുണ്ട് ഗേറ്റിൻ്റെ മുകളിലെ ആർച്ചിൽ. അയാളുടെ നടത്തത്തിൽ ആദ്യ സന്ദർശനത്തിൻ്റെ തപ്പലില്ല. അയാൾ നേരെ ഉദ്യാനത്തിലെ ചെടികളുടെയും മരങ്ങളുടെയും ഇടയിലൂടെ ഇടയ്ക്കിടെ സ്ഥാപിച്ചിരുന്ന തണൽ മണ്ഡപങ്ങളിൽ ഒന്നിലേക്ക് നടന്നു. രാത്രി മഞ്ഞ് ഇലപ്പടർപ്പുകളിൽ ഇപ്പോഴും മഞ്ഞു തുള്ളികളായി ഒളിഞ്ഞിരിപ്പുണ്ട്. കിളികൾ കൂട്ടത്തോടെയും ഇണകൾക്കൊപ്പവും ഒറ്റയ്ക്കും അന്നത്തെ പകലാഘോഷിക്കുന്ന ഒരു പ്രതീതിയുണ്ട് നമ്മുടെ വൃദ്ധൻ കടന്നുവന്ന ആ ഉദ്യാനത്തിൽ. അതുവഴി വന്ന ഉദ്യാനപാലകൻ അയാൾക്ക് നേരെ പരിചയത്തിൽ നിന്ന് വന്നൊരു ആംഗ്യം കാണിച്ചു. വൃദ്ധൻ അവിടുത്തെ ഇരിപ്പിടത്തിലെ പൊടി കയ്യിലെ പത്രം കൊണ്ട് തട്ടി അതിനു മുകളിൽ ബാഗ് ഇറക്കി വെച്ച് ചാരിയിരുന്നു. എന്നിട്ട് ബാഗിൽ നിന്നെടുത്ത ബോട്ടിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചു. അയാൾ കയ്യിലെ പത്രം വീണ്ടും നിവർത്തി വായിച്ചു. ശേഷം ബാഗിൽ നിന്ന് വേറെ എന്തോ ഒരു പുസ്തകമെടുത്തു. ഇടയിൽ അതിലൂടെ കടന്നു വന്ന മനുഷ്യരെ ഇടം കണ്ണിട്ട് നോക്കി. ഉച്ചസമയത്ത് ഉദ്യാനപാലകൻ്റെ കണ്ണ് തെറ്റിച്ച് തണൽ തേടിയെത്തിയ പട്ടിക്ക് അയാൾ രണ്ട് ബിസ്ക്കറ്റ് കൊടുത്തു. ഇടയ്ക്ക് അടുത്തുള്ള മൂത്രപ്പുരയിലേക്ക് പോയി വന്നു. സമയം ഉച്ചയായി. അയാൾ അവിടെ ഇരുന്ന് ഊണ് കഴിച്ച ശേഷം ആ ബെഞ്ചിൽ തന്നെ കുറച്ച് സമയം നിവർന്നു കിടന്നു. അയാളുടെ കയ്യിലെ ഒരു ചെറിയ മൊബൈൽ പഴയൊരു നാടകഗാനം പാടി. അയാളുടെ ഓരോ ചലനവും ക്രമീകരിക്കപ്പെട്ടതാണ്, അച്ചടക്കമുള്ള ദിനചര്യ പോലെ. ഉച്ച കഴിഞ്ഞു. നിഴലുകൾ കിഴക്കോട്ടോടുന്നു. ആ സമയം ഉദ്യാനത്തിലേക്ക് യൂണിഫോം ധരിച്ചൊരു മനുഷ്യൻ കടന്നുവന്നു. ഏതോ ഒരു കമ്പനിയുടെ പേര് യൂണിഫോമിൻ്റെ പിറകിൽ മഷിയടിച്ചിട്ടുണ്ട്. അയാളുടെ കയ്യിൽ ചില ഭാരമേറിയ പെട്ടികളും ഒരു വലിയ സഞ്ചിയുമുണ്ട്. നിശ്ചയമായും അയാൾ ഈ പെട്ടികൾ എവിടേക്കോ കൊണ്ടുപോയി കൊടുക്കുന്ന വഴിയാണ്. അയാൾ ക്ഷീണിതനാണ്. അയാൾ ഒഴിഞ്ഞുകിടന്ന മണ്ഡപത്തിലേക്ക് കാലുകൾ വലിച്ചു നടക്കവേ അയാളുടെ നോട്ടം ഇതുവരെ നമ്മുടെ നിരീക്ഷണത്തിലുണ്ടായിരുന്ന തണൽ മണ്ഡപത്തിൽ പതിഞ്ഞു. അയാളുടെ നോട്ടത്തിൽ അവിശ്വാസവും അത്ഭുതവും ജാളിതയും കലർന്നു. അതേസമയം വൃദ്ധൻ പുസ്തകത്തിൽ നിന്നും കണ്ണുകൾ ഉയർത്തുന്നു. ആഗതനെ അടിമുടി നോക്കുന്നു. അയാളുടെ കയ്യിലെ ഭാരമേറിയ പെട്ടികളും ശ്രദ്ധിക്കുന്നു. വൃദ്ധൻ്റെ കണ്ണുകളിൽ തിരിച്ചറിവിൻ്റെ നൈർമല്യം നിഴലിക്കുന്നു. അയാളിൽ നിന്ന് ദീർഘമായൊരു ശ്വാസമൊഴിയുന്നു. അയാൾ കണ്ണുകൾ കൊണ്ട് ചെറുപ്പക്കാരനെ അടുത്ത മണ്ഡപത്തിലേക്ക് നയിച്ചു. ചെറുപ്പക്കാരൻ കയ്യിലെ ഭാരമിറക്കി വെച്ച് ഇരിക്കുന്നു. എന്നിട്ട് പറയുന്നു, എൻ്റെ അമ്മ പറയും, ഉദ്യോഗമില്ലാത്ത ആണുങ്ങൾ കുടുംബത്തിനും സമൂഹത്തിനും ഭാരമാണെന്ന്. ഒരു മൂളൽ മാത്രം മറുപടിയായി എത്തി. വൃദ്ധൻ്റെ കണ്ണുകൾ അപ്പോൾ അടുത്തൊരു മരച്ചില്ലയിലിരിക്കുന്ന കിളി തൻ്റെ ഇണയെ കൊത്തി കലവില കൂട്ടുന്നതിൽ പതിയുന്നു. അയാൾ എന്തോർത്ത് വീണ്ടും ദീർഘമായി ശ്വസിക്കുന്നു. ഒന്നും പറഞ്ഞില്ല. അവിടെ നിന്ന് വാക്കുകൾ ഒഴിഞ്ഞുപോയിരുന്നു. രണ്ടുപേരും നിശബ്ദരാണ്. സുജിയ നമ്പ്യാരുടെ മങ്കമ്മാൾ സാലേ എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള നിശബ്ദമാകുന്നവർ എന്ന കഥ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. അടുത്ത തവണ ഞാൻ എത്തും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.